Hello friends, welcome to 𝗬𝗏𝗙𝗪𝗏 channel. സ്വാഗതം. എൻ്റെ പേര് അജയ്. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാനും അതുപോലെ സെറ്റപ്പും അതുപോലെ സൗണ്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പുതിയതായിട്ട് ഇറങ്ങിയ Realme Buds Air 3 ആണ്. അപ്പോൾ നമുക്കിത് സംഭവം കിട്ടിയിട്ടുണ്ട്. ഇത് ബ്ലൂ കളറാണ് നമുക്ക് കിട്ടിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതിൽ നമുക്ക് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ 42 ഡെസിബൽ വരെ നമുക്ക് സപ്പോർട്ടാണ്. ഇതിൻ്റെ റിയൽമിയുടെ ബഡ്സ് എയർ 2-ലാണെങ്കിൽ നമുക്ക് 20 ഡെസിബൽ വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 42 ഡെസിബൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്. അത് പക്ഷേ ഈ റേഞ്ചിൽ നമുക്ക് ആക്ച്വലി ഒരു പ്രീമിയം ഒരു 10 ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന ഒരു ഹെഡ്സെറ്റിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇയർബഡ്സിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ആക്ച്വലി ഇതുവരെ. അപ്പോൾ റിയൽമി അത് ഒരു ബഡ്ജറ്റ് റേഞ്ചിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതൊരു ഹെഡ്സ് ഓഫ് തന്നെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ റിയൽമിയും അതുപോലെ മിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ശരിക്കും അത്യാവശ്യം നല്ല റേഞ്ചിലുള്ള സാധനത്തിൽ ബഡ്ജറ്റ് റേഞ്ചിലേക്ക് എല്ലാ ഫീച്ചേഴ്സും കൊണ്ടുവന്ന് ഇറക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ വന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ കുറേ പ്രൊഡക്ട്സ് ഈ റേഞ്ചിൽ നമുക്ക് കിട്ടുന്ന ഒരു കാരണം. അതൊരു മെയിൻ അത് ഈ ചൈനീസ് ബ്രാൻഡുകളുടെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് തന്നെയാണ് കേട്ടോ. അത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഡ്യുവൽ ഡിവൈസ് കണക്ഷൻ ഉണ്ട്. നമുക്ക് ഒരേ ടൈമിൽ 2 ഡിവൈസ് കണക്ട് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് അറ്റ് എ ടൈമിൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കാം, നമ്മുടെ ലാപ്ടോപ്പോ PC-ലോ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് 10mm ഡൈനാമിക് ഡ്രൈവ് ബൂസ്റ്റ് ഡ്രൈവർ തന്നെയാണ് വരാം. അത് ഡിഫറൻസ് ഒന്നും കാര്യങ്ങളും വന്നിട്ടില്ല. പിന്നെ 88 സൂപ്പർ ലോ ലാറ്റൻസി ഫീച്ചർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഇവരുടെ റിയൽമിക്കാരുടെ ഡിവൈസുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവരുടെ ആപ്പ് സപ്പോർട്ടാണ്. റിയൽമി ആപ്പ് സപ്പോർട്ട് അവരുടെ ശരിക്കും അതൊരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്. ഈ 2022 എന്ന് പറയുമ്പോൾ അതൊരു സ്മാർട്ട് ഫീച്ചറായിട്ട് ശരിക്കും ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. നമുക്ക് എന്തായാലും ഇതിൻ്റെ നമ്മുടെ OnePlus ബഡ്സിൻ്റെ 2Cയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. അതുപോലെ Z-ആയിട്ടും കമ്പയർ ചെയ്യാം. ആക്ച്വലി നമ്മളത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കമ്പാരിസൺ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ റിയൽമി ബഡ്സ് 2Z വരുന്നത് 2Z വരുന്നത് 4999 രൂപയ്ക്കാണ്. ഇത് നമുക്ക് വരുന്നത് ഇതിപ്പോൾ ആക്ച്വലി ഇപ്പോൾ വില കൂടിയിട്ടുണ്ട്. ഇതിപ്പോൾ 3999 രൂപ ഇനിയും പ്രൈസ് കൂടുന്നു പറയുന്നുണ്ട്. 4500 റേഞ്ചിൽ വരുന്നു പറയുന്നത്. ഇപ്പം നമുക്ക് സെല്ലിംഗ് പ്രൈസ് വരുന്നത് 3999 രൂപയാണ്. നമുക്ക് ഫസ്റ്റ് ദിവസം സെയിൽ വന്നൊക്കെ എന്താണ് 3500 രൂപയ്ക്കായിരുന്നു. അപ്പോൾ ഇത് ഇനി പ്രൈസ് കൂടാൻ സാധ്യതയെന്ന് വെച്ചാൽ എൻ്റെ MRP ബോക്സിൽ വരുന്നത് 5999 രൂപയാണ്. അപ്പോൾ ഒരു 4500 വരെയൊക്കെ റേഞ്ച് കൂടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതിനുള്ള സ്പെക്സും ഉണ്ട്. അത് കാരണം കൂടിക്കഴിഞ്ഞാൽ പറയാനൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കും സ്പെക്സ് കൊടുക്കുന്നുണ്ട് അവർ. സംഭവം മെയ്ഡ് ഇൻ ചൈന തന്നെ ആയിരിക്കണം. ഇമ്പോർട്ടഡ് തന്നെയാണ്. ഇമ്പോർട്ടഡ് ബൈ ഒപ്പം മൊബൈൽസ് തന്നെയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും ഇത് റിയൽമി എന്ന് പറയുന്നത് എല്ലാം BBK ഇലക്ട്രോണിക്സ് തന്നെയാണ്. അപ്പോൾ BBK ഇലക്ട്രോണിക്സിൻ്റെ അണ്ടറിൽ വരുന്നത് നമുക്ക് റിയൽമി, ഒപ്പോ, വിവോ, OnePlus ഇതൊക്കെ അവരുടെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ അവരുടെ ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. വേറെ ചെറിയൊരു ഡിസൈൻ ചേഞ്ചും അതുപോലെ ചെറിയൊരു പേര് ചേഞ്ചും ഒക്കെ മാത്രമേ ഉള്ളൂ. ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് അല്ല, ടെക്നോളജിയൊക്കെ ഫുൾ സെയിം ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ OnePlus ആയിട്ട് നമ്മുടെ OnePlusൻ്റെ പുതിയ ബഡ്സ് ആയിട്ട് ഇതിന് വലിയ ഡിഫറൻസ് വരുന്നു. പിന്നെ നമുക്ക് പ്രൈസ് ഡിഫറൻസ് വരുന്നതിൻ്റെ ചെറിയൊരു സൗണ്ട് ഡിഫറൻസ് എനിക്ക് തോന്നുന്നത് നമ്മുടെ OnePlusന് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വാല്യൂ ഫോർ പ്രൊഡക്ട്സ് വരില്ലോ. നമുക്ക് എന്തായാലും ഇത് അധികം പറഞ്ഞു തന്നിട്ടാണ്ട് നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അത് മാത്രമല്ല നമ്മളിതിൻ്റെ ഇത് ആക്ച്വലി നമ്മൾ ഗീവ് അവേ ചെയ്യാനും പ്ലാൻ ഉണ്ട്. അപ്പോൾ ഗീവ് അവേൻ്റെ റൂൾസ് അറിയാൻ നമ്മുടെ വീഡിയോ ഫുള്ള് കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ അൺബോക്സിങ് സമയത്ത് നമ്മൾ പറയുന്നതാണ്. അതുപോലെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫുൾ വീഡിയോ കാണാൻ മറക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് റൂൾ മനസ്സിലാവില്ല. ഈസിയാണ്. അപ്പോൾ ചാൻസ് മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് ഡീറ്റെയിൽസിലേക്ക് പോകാൻ മുമ്പ് ചാനൽ പുതിയ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടോ ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. നമ്മുടെ ആമസോണിൻ്റെ സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സും അതുപോലെ ടോപ്പ് 5 കാറ്റഗറിയിലത്തെ ഒരു ഹോം പേജ് പോലെ നമ്മുടെ ചാനലിൻ്റെ പേജ് ആമസോണിൻ്റെ ഇതിൽ തുടങ്ങിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കണം. എന്ന് വെച്ചാൽ നമ്മളെല്ലാത്തിനും ടോപ്പ് 5 ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ടോപ്പ് 5 ആയിട്ട് നമ്മൾ ഹോം പേജ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ സെർച്ചിങ് അധികം ടൈം വേസ്റ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വേഗം പർച്ചേസ് ചെയ്യാം കേട്ടോ. എക്സ്ട്രാ കാശ് ഒന്നും കൂടാതെ തന്നെ ഡയറക്റ്റ് ആമസോണിൻ്റെ വെബ്സൈറ്റ് തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാത്തിനും ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ നമ്മൾ അപ്പോൾ തന്നെ എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം മെസ്സഞ്ചറിൽ നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബോക്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റിയൽമി ബഡ്സിൻ്റെ എയറിൻ്റെ 3ൻ്റെ ബോക്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ എന്താ പറയുക, നമുക്കിതിൻ്റെ ആദ്യം ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ റാപ്പിംഗ് കളയാം കേട്ടോ. നമ്മൾ റാപ്പിംഗ് പൊളിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ റാപ്പിംഗ് കളയാം. അപ്പോൾ ഞാൻ നേരത്തെ കൊണ്ട് നമ്മുടെ ഗീവ് അവേയുടെ റൂൾസ് പറയാം. നമ്മൾ ഓൾറെഡി മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഒരു OnePlus Bullet Z2ൻ്റെ ഗീവ് അവേ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലത്തെ റൂൾസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിലും പേജും സപ്പോർട്ട് ചെയ്യുക, അല്ല ഫോളോ ചെയ്യാം കേട്ടോ. എന്തെല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് അനൗൺസ് ചെയ്യാൻ പോകുന്നത് ഒരു എന്താ പറയുക, ഒരു 3000 വ്യൂസ് ആകുമ്പോഴാണ് നമ്മുടെ വീഡിയോന് 3000 വ്യൂസാണ് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു 300 ലൈക്സ് ആകുമ്പോൾ നമ്മുടെ വീഡിയോന് 300 ലൈക്സും അതുപോലെ 3000 വ്യൂസ് ആകുമ്പോഴാണ് നമ്മൾ
ആക്ച്വലി ഇതിൻ്റെ അനൗൺസ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ അത്യാവശ്യം നല്ല പ്രൈസുള്ള സംഭവമാണ്. നമ്മൾ ഡയറക്റ്റ് നമ്മൾ വാങ്ങിച്ച് തരേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പക്ഷേ 3000 എന്ന് പറഞ്ഞാൽ വലിയ കൂടുതലെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മളതിൽ 4000+ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യൂ ചെയ്ത് നമ്മൾ ഷെയർ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാവും. അപ്പോൾ വലിയ കൂടുതലൊന്നുമല്ല. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് 3000 വ്യൂവും അതുപോലെ 300 ലൈക്സൊക്കെ ആക്കാട്ടെ. അപ്പോൾ അത്യാവശ്യം എന്ന് വെച്ചാൽ ഇതിന് പ്രൈസ് കൂടാൻ പോവാണ്. 4500 ആ റേഞ്ചിൽ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. 90% ചാൻസ്. ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് 4000 ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടാനുള്ള ചാൻസാണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇത് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് വേണം നമുക്കിത് ഗീവ് ആയിട്ട് കൊടുക്കാൻ. എന്ന് വെച്ചാൽ ഇത് നമ്മൾ റിട്ടേൺ കൊടുക്കാനുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്ര ഒരു 300 വ്യൂസെങ്കിലും വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഓവറാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഓവർ വ്യൂ ഒന്നുമല്ല. 300 ലൈക്സും അതുപോലെ 3000 വ്യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലിമിറ്റഡ് തന്നെയാണ്, ഭയങ്കര കുറവ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ ഭയങ്കര ഈസി ആയിട്ട് സഹിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ തന്നെ 4000 മുകളിൽ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു റോള് വരുന്നത്. ഈസിയാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. പിന്നെ മെയിനായിട്ട് നമ്മൾ പറയാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ റിയൽമിനെ കുറിച്ച് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ച് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം. അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് റാൻഡം ആപ്പ് വെച്ചിട്ട് നമുക്ക് കമൻറ്റ് സെലക്ഷൻ തന്നെ ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പോൾ എല്ലാം ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കിടക്കാം. നമ്മളെന്തായാലും ബോക്സ് പരിചയപ്പെടാം. അപ്പോൾ റിയൽമി ബഡ്സ് AR3 എന്ന് പറഞ്ഞൊരു എഴുതിയിട്ടുണ്ട്. ബോക്സിന് ഫ്രണ്ടിലായിട്ട് ബ്ലൂ കളറാണ്. അപ്പോൾ അതിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് നമുക്ക് 42 ഡെസിബൽ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ അതിൻ്റെ മെയിനായിട്ട് സ്പെക്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് അതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ 30 അവർ ടോട്ടൽ പ്ലേ ബാക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓഡിയോ ട്യൂണിങ് കസ്റ്റമൈസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. 10mm ഡൈനാമിക് ബാസ് ബൂസ്റ്റ് ഡ്രൈവറാണ് വരുന്നത് കൊടുത്തിട്ടുണ്ട്. ഡുവൽ ഡിവൈസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. 88 ms സൂപ്പർ ലോ ലാറ്റൻസി മോഡെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മോഡലായിട്ട് RMA 210S എന്ന് കൊടുത്തിട്ടുണ്ട്. MRP എത്തുന്നത് 5990 രൂപയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരു 4500 വരെയൊക്കെ ശരിക്കും കൂട്ടാം ഇത് MRP വെച്ച് നോക്കി കഴിഞ്ഞാൽ. പിന്നെ ഇതിൽ പിന്നെ നമുക്ക് എന്തായാലും ഇമ്പോർട്ടഡ് സാധനമാണ്. ഒപ്പോ മേക്കേഴ്സാണ്, ഒപ്പോ മൊബൈൽസ് ഇന്ത്യയാണ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് അറിയാമായിരിക്കും, എല്ലാവരും ഓരോ ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണം. നമുക്കിത് ഓപ്പൺ ചെയ്യാം. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതിലൊന്നും ഒന്നും ഇല്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സംഭവം ഉണ്ട് എന്തായാലും. അപ്പോൾ നമ്മളതായാലും തുറന്നു. അപ്പോൾ ബ്ലൂ കളറാണ്. ഞാൻ എന്താ വെച്ചാൽ ഇതിന് 2 കളറിൽ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. ബ്ലൂ കളറും അതുപോലെ ബ്ലാക്ക് ഒന്നുമില്ല. ബ്ലാക്കും ബ്ലൂ കളറും പിന്നെ ഒരു വൈറ്റും മാത്രമേ ഉള്ളൂ. വൈറ്റ് ഭയങ്കര ഇതാണ്. നമ്മുടെ ഓൾറെഡി ഇതിരിക്കുന്നത് നമ്മുടെ OnePlusൻ്റെ Z2 ആണ്. ഇത് വൈറ്റാണ്. ഇത് ശരിക്കും അതിൻ്റെ ടോപ്പൊക്കെ നല്ല ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബോക്സിൽ എന്താ ഉള്ളത് നോക്കാം. ഇതിൽ നമുക്കൊരു യൂസർ മാനുവലാണ്. വെൽക്കം ടു ദ യൂസ് എന്ന് വെച്ചാൽ യൂസർ മാനുവലാണ്. ഇതും ഒരു യൂസർ ഗൈഡാണ്. വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഇത് നമുക്ക് കസ്റ്റമൈസ് ട്യൂണിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. അതിൻ്റെ മാത്രമായിട്ടുള്ളൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷനാണ്. പിന്നെ നമുക്ക് ഈ സൈഡിലായിട്ട് എന്താ ഉള്ളത്, ഒരു കേബിളുണ്ട്, ചെറിയത് ഒരു കുട്ടി കേബിൾ, ഒരു യെല്ലോ ഇവരുടെ മെയിൻ കളർ തന്നെ, ആ ഹൈലൈറ്റ് കളർ നമുക്കത് ആവശ്യമില്ല എന്തായാലും. പിന്നെ എക്സ്ട്രാ ക്യാപ്പ് നമുക്ക് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ മാറ്റി വയ്ക്കാം. നമുക്ക് എന്തായാലും ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് തന്നെ തിരിച്ചിടാം. വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇതന്നെ ഉള്ളൂ. നമുക്ക് എന്തായാലും ഈ റാപ്പിംഗ് ഒന്ന് പൊളിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഈ പുതിയ സാധനങ്ങളുടെ ഈ റാപ്പിംഗ് പൊളിക്കൽ. നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. നമുക്ക് അതും കളയണ്ട, അത് നമുക്ക് ബോക്സിൽ വയ്ക്കാം. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. OnePlusനായിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. ഫസ്റ്റ് പിടിച്ചപ്പോൾ എനിക്കുള്ള ഒരു ഫീൽ അങ്ങനെ തോന്നിയത്. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ബോക്സ് പിടിച്ചപ്പോൾ തന്നെ ബോക്സിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ലാത്ത പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഇത് പിടിക്കുമ്പോൾ അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നു. അതിൻ്റെ ബ്രാൻഡിങ് വരുന്നത് മുകളിലാണ്. ഒരു എന്താ പറയുക, ഒരു റബ്ബറൈസ്ഡ് സ്റ്റിക്കർ പോലത്തെ ഒരു സംഭവമാണ് അതിൻ്റെ ബ്രാൻഡിങ് ഈ പ്രാവശ്യം ഒട്ടിച്ചിരിക്കുന്നത്. ഈ സൈഡിലൊക്കെ ഫിനിഷിങ് കുഴപ്പമില്ല, മാറ്റ് ഫിനിഷാണ്, കുഴപ്പമില്ല. താഴെയായിട്ട് നമുക്ക് ടൈപ്പ്-Cയുടെ പോർട്ട് വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ളതാണ്. സൈഡിലായിട്ട് നമുക്ക് റീസെറ്റ് ബട്ടണും അല്ലെങ്കിൽ പെയറിംഗ് ബട്ടണും ഉണ്ട്. ഹിഞ്ച് നമുക്ക് നോക്കി നോക്കാം. ഇത് നമ്മുടെ OnePlusൻ്റെ ഹിഞ്ച്. OnePlusൻ്റെ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല, ഞാൻ പറഞ്ഞില്ല, അതിനോട്ട് വെയിറ്റ് ഉണ്ട് OnePlusന്. നല്ല ഒരു അതിന് ശരിക്കും നല്ല ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്. നമുക്ക് ഹിഞ്ച് നല്ല ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്. പക്ഷേ രണ്ടും വേറെ മോഡലാണ്. ഇതൊരു ക്യാപ്സ്യൂൾ മോഡലാണല്ലോ. ഇത് നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മുടെ Realme 2-നെക്കാട്ടും ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഞാനത് ആക്ച്വലി ഉപയോഗിച്ചിട്ടുണ്ട് 2. ഇത് അതിനായിട്ട് നല്ല ബിൽഡ് ക്വാളിറ്റി, നല്ലൊരു മാഗ്നറ്റിക് സംഭവങ്ങളും ഉണ്ട്. ഇഷ്ടപ്പെട്ട് നമുക്ക് എന്തായാലും ഇത് പെയർ ചെയ്യാം. ഇതിങ്ങനെ വെക്കാൻ പറ്റില്ല, നമുക്ക് ഇങ്ങനെ വെക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ വെച്ചാൽ ശരിക്കും ബ്രാൻഡിങ് കാര്യങ്ങളൊന്നും കാണില്ല. ഇതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഡോട്ട്, ഒരു LED ഉണ്ട് കേട്ടോ. അത് നമ്മൾ തുറക്കുമ്പോൾ ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഫോൺ എടുത്തിട്ട് നമുക്കൊന്ന് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫോൺ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമുക്ക് ബ്ലൂടൂത്ത് ഓൺ ചെയ്യാം. ഞാൻ ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്ലൂടൂത്തിൻ്റെ ഉള്ളിൽ കയറട്ടെ. നമ്മൾ ഓൺ ചെയ്ത് തന്നെ കുറേ സാധനം കണക്റ്റ് ആവും, അതാണ് കുഴപ്പം. ഇനി നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഫാസ്റ്റ് പെയറിംഗ് ഉണ്ടോ നോക്കാം. നമുക്ക് തുറന്നിട്ട് ഓപ്പൺ ആയിപ്പോയി. ഓക്കെ, നമ്മൾ ഓപ്പൺ ചെയ്തു.
അതാ വന്നു ഫാസ്റ്റ് പെയറിംഗ് വന്നു. നമുക്ക് നമ്മുടെ OnePlus വന്ന പോലെ തന്നെ ഇതിൽ ഗൂഗിൾ ഫാസ്റ്റ് പെയറിംഗ് സപ്പോർട്ട് ഉണ്ട് കേട്ടോ. പക്ഷേ അത് മറ്റേതിൽ നമുക്ക് ഗൂഗിൾ സപ്പോർട്ട് ഇല്ല. നമ്മുടെ OnePlus ബുള്ളറ്റ് 2Cക്ക് നമുക്ക് അതിൽ ഗൂഗിൾ സപ്പോർട്ട് ഇല്ല. അത് നമുക്ക് പെയറിംഗ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണക്ട് ചെയ്യാണ്. കണക്റ്റിങ് കാണിക്കുന്നുണ്ട്. എത്ര ടൈം എടുക്കും നോക്കി നോക്കാം നമുക്ക്. 5 സെക്കൻഡൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ കണക്റ്റിംഗ് ആണ് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 10 സെക്കൻഡ് ഇപ്പോൾ ആയിട്ടുണ്ട്. ഇത് പെയറിംഗ് മോഡിൽ തന്നെയാണ് കേട്ടോ. ആക്ച്വലി കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇത് കണക്റ്റായിട്ട് തിരിച്ചു വരാം. അതിപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് ആ സമയത്ത് നമ്മുടെ 2 ഡിവൈസ് ഓൾറെഡി ബ്ലൂടൂത്തിലേക്ക് കണക്റ്റായി ഓട്ടോമാറ്റിക്കലി. അതുകൊണ്ടാണ് ബ്ലൂടൂത്ത് അത് കാരണം എനിക്ക് തോന്നുന്നത് കണക്റ്റ് ആവാണ്ടിരിക്കേണ്ടതാണ്. അതുകൊണ്ടായിരിക്കണം മാക്സിമം ചാൻസ്. പിന്നെ നമുക്ക് ഫസ്റ്റിൻ്റെ ഒരു നമ്മുടെ ഇമെയിലിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിന് മുമ്പ് നമ്മുടെ പെയറിങ്ങിന് മുമ്പ് വേറൊരു പോപ്പപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കണക്റ്റിങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊടുത്തപ്പോൾ നമുക്ക് ഇത് കൊടുത്തപ്പോൾ കറക്റ്റായിട്ടാണ്. അപ്പോൾ നമ്മൾ ഡണ്ണ് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫുൾ കണക്റ്റ് ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേറെ എന്താ പറയുക AAC സപ്പോർട്ട് മാത്രമല്ല, എക്സ്ട്രാ നമുക്കുള്ള കോഡൊക്കെ വേറെ തന്നിട്ടില്ല. അത് ശരിക്കും ഒരു കോണ് തന്നെയാണ്. എന്താ വെച്ചാൽ ഒരു ഹൈ എൻഡ് പോലെ ഇറക്കി അവർ ഇത്ര ഭൂമി ഇതിൽ ഇറക്കുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക ഒരു ഹൈ ക്വാളിറ്റി ഈ ഓഡിയോ സപ്പോർട്ടും കൂടി വേറെ നമുക്ക് കോഡൊക്കെ കൂടി നോർമൽ 2 കോഡൊക്കെ അല്ലാണ്ട് തന്നെ ഹൈ ക്വാളിറ്റി കോഡൊക്കെ കൂടി അവർക്ക് തരാമെന്ന് ശരിക്കും കൂടി തന്നു കഴിഞ്ഞാൽ നല്ല ഇടിയോട് സാധനം തന്നെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആപ്പിലേക്ക് പോവാം. ഇതിൻ്റെ ആപ്പ് സപ്പോർട്ടിന് നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇതിൽ ഓൾറെഡി റിയൽമിയുടെ ആപ്പ് ഉണ്ട്. റിയൽമി ലിങ്ക് ഞാൻ റിയൽമി ലിങ്കിൻ്റെ ആപ്പ് എടുത്തു. അതിൽ ഓൾറെഡി ആഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നമ്മുടെ അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഫേംവെയർ അപ്ഡേറ്റ് നമുക്ക് വന്നിട്ട് ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നിട്ട് ഇംപ്രൂവ് വിൻഡ് നോയ്സ് റിഡക്ഷൻ എക്സ്പീരിയൻസ് പ്ലീസ് അപ്ഗ്രേഡ്. അപ്പോൾ നമുക്ക് അപ്ഗ്രേഡ് കൊടുക്കാം. ഇത് നമുക്കൊരു അപ്ഡേറ്റ് നമുക്ക് കാണിക്കുന്നുണ്ട്. ഡൗൺലോഡിങ് പെട്ടെന്ന് കഴിയും. എന്തായാലും അപ്ഡേറ്റിംഗ് കാണിക്കുന്നുണ്ട്. അപ്ഡേറ്റ് വേർഷൻ വന്നിരിക്കുന്നത് 101 ആണ് കേട്ടോ, .0. ഇതിൽ മെയിനായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിരിക്കുന്നത് വിൻഡ് നോയ്സ് റിഡക്ഷൻ ആണ്. അതുപോലെ ഇംപ്രൂവ് മൾട്ടി സിനാരിയോ AI കോൾ നോയ്സ് ക്യാൻസലേഷൻ എഫക്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നോൺ ഇഷ്യൂസും ഫിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് വരണം. അപ്പോൾ നമുക്ക് എന്തായാലും ആ ടൈം നമുക്ക് എന്തായാലും വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട. അപ്പോൾ ഞാനിത് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇത് നമ്മുടെ അപ്ഡേറ്റ് ആകേണ്ട ആക്ച്വലി കുറച്ച് ടൈം എടുത്തു, ഒരു 10 മിനിറ്റിൻ്റെ മുകളിൽ എടുത്തു ടൈം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നത് കാണാം, പുട്ട് ദ ഇയർബഡ്സ് ഇൻ ടു ദ ചാർജിങ് കേസ് ആൻഡ് ടേക്ക് ദം ഔട്ട് അഗെയിൻ ടു യൂസ് എന്നിട്ട്. അപ്പോൾ ഞാൻ കൺഫേം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കിൽ പോയി. അപ്പോൾ നമുക്കിത് എടുത്തിട്ടൊന്ന് പുറത്തേക്ക് ഇടാൻ പറഞ്ഞിട്ടുണ്ട് ഉള്ളിലൊരു. അപ്പോൾ നമുക്ക് എന്തായാലും ഇയർബഡ് എടുത്ത് നോക്കാം. ഫസ്റ്റ് ഇയർബഡിൽ എടുക്കാനെല്ലാം നല്ല പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇതിലേക്ക് ഇടാം. അയ്യോ നിൽത്തു. അത് കുറച്ച് കൺഫ്യൂസിങ് ആണ് ഇടണത്. ഇടാൻ കുറച്ച് കൺഫ്യൂസിങ് ആണ്, അതെനിക്ക് തോന്നി ഫസ്റ്റായിട്ട് തന്നെ. അപ്പോൾ നമ്മളിട്ടു, അടച്ചപ്പോൾ തന്നെ ഇവിടെ ഉണ്ട് ഡിസ്കണക്റ്റായി, തുറന്നു, കണക്റ്റായി. പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. നമുക്ക് ഉള്ളിൽ കയറാം. ഇതിൻ്റെ ആപ്പ് ഇൻ്റർഫേസ് സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്കിതിൽ ഫസ്റ്റ് തന്നെ 80% കാണിക്കുന്നുണ്ട് നമ്മുടെ കേസിൽ. അതുപോലെ ലെഫ്റ്റിലും റൈറ്റിലും 100% കാണിക്കുന്നത്. അപ്പോൾ കസ്റ്റമൈസ്ഡ് ഓഡിയോ ട്യൂണിംഗ് വേണ്ടി ടേക്ക് എ ടെസ്റ്റ് ആൻഡ് ഗെറ്റ് എ പേഴ്സണലൈസ് ഹിയറിംഗ് എൻഹാൻസ്മെൻറ്റ് സൊല്യൂഷൻ ബേസ്ഡ് ഓൺ യുവർ ഹിയറിംഗ് വേണ്ടി കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ നോർമൽ മോഡ്, അതുപോലെ നോയ്സ് ക്യാൻസലേഷൻ ഓൺ, ട്രാൻസ്പെറൻസി മോഡൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഓണാക്കാം. ഉണ്ട് ഇൻസേർട്ട് ദി ഇയർബഡ്സ് ഇൻ ടു യൂസ് നോയ്സ് കൺട്രോൾ. ഞാൻ എന്തായാലും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് കണ്ടിട്ട് പോകാം. മോഡ് സ്വിച്ചിങ് ഉണ്ട് നമുക്ക് നമ്മൾ നോർമലായിട്ടുള്ള അതാണ് നമ്മൾ കണ്ടല്ലോ. പിന്നെ വിൻഡ് നോയ്സ് റിഡക്ഷൻ ഫീച്ചർ ഉണ്ട്, റിഡേഴ്സ് നോയ്സ് ഫ്രം ദ വിൻഡ്. ഇത് നമുക്ക് എന്തായാലും അത് റിവ്യൂ കാര്യങ്ങളൊന്നും നോക്കാം. നമുക്ക് ഇതിൻ്റെ കോൾ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ സൗണ്ട് ഇഫക്റ്റിലായിട്ട് ബാസ് ബൂസ്റ്റ് മോഡ് എന്ന് പറഞ്ഞിട്ട് പ്ലസ് ആണ്, ബാലൻസ്ഡ് ഉണ്ട്, ബ്രൈറ്റ് മോഡും ഉണ്ട്. അതുപോലെ കസ്റ്റമൈസ് ഓഡിയോ ട്യൂണിംഗ് നമുക്ക് ഇവിടെയും വരുന്നുണ്ട്. വോളിയം എൻഹാൻസർ എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഇവിടെയും വരുന്നുണ്ട്. ഡോൾബി അറ്റ്മോസ് നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ടാണെങ്കിൽ അതും ഡോൾബി അറ്റ്മോസ് നമുക്ക് സപ്പോർട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. ഗെയിം മോഡ് വരുന്നുണ്ട്. അതുപോലെ ഡ്യുവൽ ഡിവൈസ് കണക്ഷൻ മോഡ് വരുന്നുണ്ട്. ഇയർ ഫിറ്റ് ടെസ്റ്റ് വരുന്നുണ്ട്. ഇൻ ഇയർ ഡിറ്റക്ഷൻ വരുന്നുണ്ട്. ഓട്ടോ ആൻസർ വരുന്നുണ്ട്. ബട്ടൺ സെറ്റിങ്സ് നമുക്ക് ടാപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഡബിൾ ടാപ്പ് ആണെങ്കിൽ പ്ലേ ആൻഡ് പോസ് ആണ് ഇതിൽ ഡിഫോൾട്ടായിട്ട് വരുന്നത്. ട്രിപ്പിൾ ടാപ്പ്, നെക്സ്റ്റ് ട്രാക്ക്, ടച്ച് ആൻഡ് ഹോൾഡ് വരുന്നത് നോയ്സ് കൺട്രോൾ മോഡിലേക്ക് പോകാനുള്ളതും. അത് നമുക്ക് മാറ്റുകയൊക്കെ ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളത് മാറ്റി വയ്ക്കാം. അത് പക്ഷേ അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമുക്ക് ടച്ച് ഗസ്റ്റർ ഫുൾ മാറ്റാം. അപ്പോൾ ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. ടച്ച് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം മോഡിലേക്ക് മാറ്റാം, ലെഫ്റ്റിൽ ഇയർബഡിൽ വേറെ മാറ്റാം. അതിലൊക്കെ ഫുള്ളി കസ്റ്റമൈസിൽ നമുക്ക് ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ഈ ഒരു മോഡിൽ നമുക്ക് സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ നമ്മുടെ റിയൽമി ബഡ്സ് എയർ 3 എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ ഫിറ്റും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഇയർബഡ് ഫിറ്റ്, എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിൽ വെക്കാൻ കുറച്ച് പാടുണ്ടാകും. എന്ന് വെച്ചാൽ നമുക്കിതിൽ
ഈ പോർട്ട് ഞാൻ കാണിച്ചെന്നല്ലോ, അത് നമ്മുടെ സ്റ്റിക്കിന് മാത്രമായിട്ടൊരു ഹോൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ വെക്കാൻ കുറച്ച് പാട് ഫസ്റ്റ് ഒരു ടൈം ഉണ്ടായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇയർബഡിൻ്റെ ഒരു ക്വാളിറ്റി പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സ്റ്റെം വരുന്നത് മാറ്റ് ഫിനിഷാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റൈൽ ഫുൾ വരുന്നത് ഗ്ലോസി ഫിനിഷാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഹോൾഡ് ചെയ്യുമ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ 30-40 ഗ്രാമൊക്കെ ടോട്ടൽ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ചെയ്യും. ഇത് ഭയങ്കര ഫിറ്റാണ് കേട്ടോ. വെക്കുമ്പോൾ തന്നെ ഒരു ഡിറ്റക്ഷൻ സൗണ്ട് വരുന്നുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം. വെക്കുമ്പോൾ തന്നെ ഒരു ടിക്ക് പോലത്തെ ഒരു സൗണ്ട് നമുക്ക് ഇന്നർ വെച്ചു സൗണ്ട് ഡിറ്റക്ഷനിൽ വരുന്നുണ്ട്. എനിക്കിത് OnePlusനായിട്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഈ ഫിറ്റ് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. OnePlus ഞാൻ പറഞ്ഞല്ലോ, ബോഡിയും നല്ല അത്യാവശ്യം രണ്ടും ഹെവിയാണ്. ഇതെനിക്ക് ഫിറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നോയ്സ് ക്യാൻസലേഷൻ ഒരു രക്ഷയില്ലാട്ടാ. അല്ലാണ്ട് തന്നെ നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ടല്ലോ. നമുക്ക് എന്തായാലും അതിൻ്റെ ആപ്പിൽ കയറി നോക്കി നോക്കാം. അത് ഓൾറെഡി നോയ്സ് ക്യാൻസലേഷൻ ഓണായി, ഞാൻ പറഞ്ഞോളൂ. ഞാൻ വിചാരിച്ചു വെച്ചപ്പോൾ തന്നെ ഭയങ്കര സൈലൻ്റായി. നോർമൽ മോഡ് നോക്കാം. നോർമൽ മോഡ് അമർത്തുമ്പോൾ തന്നെ അതിൽ മാറ്റം വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നോർമൽ മോഡ് എന്ന് പറയും ചെയ്യും കേട്ടോ. ട്രാൻസ്പാരൻസി മോഡ് എന്ന് പറയുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ബാലൻസ് മോഡിലാണ് കിടക്കുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് പാട്ട് കേട്ടോ നോക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് അത്യാവശ്യം ബാസുള്ള ഒരു പാട്ടും അതുപോലെ തന്നെ ഒരു മെലഡി നമ്മുടെ OnePlus നമ്മൾ ചെയ്ത പോലെ തന്നെ അതേ സ്റ്റൈലിൽ നമുക്ക് കേട്ടോക്കാം. എന്തായാലും നമുക്ക് പാട്ടുകൂടെ വയ്ക്കാൻ പറ്റില്ല. നമുക്കതിന് പകരം എവിടെ നമ്മുടെ ആപ്പ് കാണാമല്ലോ, എവിടെ പോയി? അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നമുക്കൊരു അത്യാവശ്യം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ബീസ്റ്റിലത്തെ പാട്ടോ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ ടൈപ്പ് നമ്മുടെ ഇപ്പോഴത്തെ ടൈപ്പ് ഈ 2020 സ്റ്റൈൽ പാട്ട് വെച്ച് നോക്കാൻ ഞാൻ എന്തായാലും ബീസ്റ്റ് മോഡ് പാട്ട് വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ അതിൽ അത്യാവശ്യം നല്ല ബാസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പാട്ടാണ്. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കേട്ടോ കേട്ടേട്ടാ. ഇത് ബാസ് മോഡല്ല കേട്ടോ, എന്നാലും ഞാനിനി ബാസ് മോഡ് ഓണാക്കി നോക്കട്ടെ കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല ബാസ് ഉണ്ട്. നല്ല ഡിഫറൻസ് വരാമോ എന്ന് എനിക്ക് ഡൗട്ട്. ബാസ് മോഡ് ഡിഫറൻസ് ഉണ്ട്. ബാസ് മോഡ് ഇടുമ്പോൾ ശരിക്കും ഒരു തമ്പ് വരുന്നുണ്ട്, ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ബ്രൈറ്റ് മോഡ് നോക്കട്ടെ. ഈ ബ്രൈറ്റ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ വോക്കൽസ് കൂടും. ട്രബിൾ പോലത്തെ മോഡാണത്. ബാലൻസറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ബാസ് നല്ലോണം ഉണ്ട്. വോളിയം എൻഹാൻസർ മോഡ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ഡോൾബി അറ്റ്മോസ് ഇൻബിൽഡ് ഇട്ടിട്ടുണ്ട്. മ്യൂസിക് മോഡിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് പോസ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഡിറ്റക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്. നമുക്ക് എന്തായാലും ഇതിൻ്റെ എന്താ പറയുക ഗെയിമിംഗ് മോഡും ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഫുള്ളി റിവ്യൂവിൽ പറയാം. എന്ന് വെച്ചാൽ എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി നല്ല വീഡിയോ നല്ല ലെങ്തി ആയിരിക്കും. അതുപോലെ ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ കോൾ ക്വാളിറ്റി ഇടയിൽ വെച്ച് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കോൾ ക്വാളിറ്റി ഒരു കുഴപ്പമില്ലാണ്ട് തോന്നി. നമ്മളെന്തായാലും നോയ്സ് റിഡക്ഷനൊക്കെ ഉണ്ട്. അതായത് നമ്മൾ പുറത്തുപോയിട്ട് നമ്മൾ ഫുൾ റിവ്യൂവിൽ പറയാം. നോർമൽ പോലെ തന്നെയാണ്, കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റെം അത്യാവശ്യം ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ലതായിട്ട് ക്യാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തിട്ടില്ല നമ്മൾ ഓൾറെഡി അതുകൊണ്ടാണ്. പിന്നെ നോയ്സ് ക്യാൻസലേഷൻ മോഡൊക്കെ നല്ല അത്യാവശ്യം സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് വെക്കുമ്പോൾ തന്നെ എന്താ നമ്മളൊരു വാക്കത്തിനുള്ളിൽ കയറിയ പോലെ ഒരു ഫീൽ വരുന്നുണ്ട്. അതൊക്കെ സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് 40 ഡെസിമലൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓവറോൾ ഒരു എന്താ പറയുക ഒരു ശരിക്കും ഈ പ്രൈസ് കൂടുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ 4500 ഒരു സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ബിൽഡ് ക്വാളിറ്റി വൈസും ഇതും വൈസും എല്ലാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് പ്രൈസ് വരുന്നത് 3999 രൂപയാണ്. നമുക്ക് ഫസ്റ്റ് ഡേ വാങ്ങിക്കുന്നവർക്ക് 3500 രൂപ കിട്ടിയാണ്. പക്ഷേ എന്തായാലും എനിക്ക് പ്രൈസ് കൂടാനുള്ള ചാൻസ് ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ വോയിസ് ക്വാളിറ്റിയിലും ഫീച്ചർ ക്വാളിറ്റിയിലൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മളപ്പോൾ തന്നെ റിപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ ഗീവ് വീഡിയോ പങ്കെടുക്കാൻ മറക്കണ്ട. ഇതും ഏതായാലും OnePlusൻ്റെ വീഡിയോയിൽ പങ്കെടുക്കാൻ മറക്കണ്ട കേട്ടോ. ഈസിയാണ്, ബാറ്റെന്ന് പങ്കെടുക്കുക. അതുപോലെ പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.